ഹായ് ഫ്രണ്ട്സ് ഇന്ന് നമ്മൾ ഇവിടെ ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് നാട്ടിൻപുറങ്ങളിൽ സാധാ നാട്ടിൻപുറങ്ങളിൽ കണ്ടുവരുന്ന മീൻ പുളിയില എന്നാണ് വിഭവത്തിന്റെ പേര് ഓക്കെ വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം ഇത് കൊഴുവ അല്ലെങ്കിൽ ഒഴുക അല്ലെങ്കിൽ നെത്തോലി ഇങ്ങനെ മൂന്ന് പേരിൽ അറിയപ്പെടുന്ന സാധാരണ ഞങ്ങൾ ഇവിടെ പറയുക ഒഴുക എന്നാണ് അപ്പം ആ മീനാണ് ഞങ്ങൾ ഇവിടെ എടുത്തിരിക്കുന്നത് ഒരു കാൽ കിലോ കൊഴുവ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ടാണ് പിന്നെ വേണ്ടത് മെയിൻ ഐറ്റം എന്ന് പറയുന്നത് പുളിയിലയാണ് തണ്ടിരി പുളിയില വേണം മൂത്ത് പോകാൻ പാടില്ല അതിൻ്റെ ടേസ്റ്റ് വ്യത്യാസം വരും പിന്നെ വേണ്ടത് അതിനൊപ്പം തന്നെ പുളിയിലയുടെ അളവിനൊപ്പമോ അതിൽ കുറച്ച് കൂടുതലോ തേങ്ങ വേണം പിന്നെ കാന്താരിമുളക് എരിവിന് ആവശ്യത്തിനുള്ള കാന്താരിമുളക് ഉപ്പ് പിന്നെ ലാസ്റ്റ് നമുക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിക്കാനുണ്ട് അപ്പോൾ സാധാ വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കണം അതാണ് നല്ലത് സൺഫ്ലവർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ടേസ്റ്റ് വ്യത്യാസം വരും പിന്നെ വേണ്ടത് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് ഓക്കെ ഇപ്പം ഇത്രയാണ് നമുക്ക് വേണ്ട ഐറ്റംസ് എന്ന് പറയുന്നത് നമുക്ക് കറി എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം അതിന് വേണ്ടിയിട്ട് നമ്മൾ പുളിയില നന്നായിട്ട് കഴുകി നന്നായിട്ട് കഴുകണം കഴുകി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇടുകയാണ് നല്ലപോലെ കഴുകിയെടുക്കണം ശ്രദ്ധിച്ച് കഴുകണം തളിരിയില വേണം അതിന് കൂടെ തന്നെ നമ്മൾ തിരകെ വെച്ചിരിക്കുന്ന തേങ്ങ കാന്താരിമുളക് ഇതെല്ലാം കൂടെ ചേർത്ത് കൊടുക്കുക മൂത്ത തേങ്ങയേക്കാളും നല്ലത് ഇളം തേങ്ങയായിരിക്കും നല്ലോണം പാലിൻ്റെ ഒരു ടേസ്റ്റ് വരും അപ്പോൾ തേങ്ങ കാന്താരിമുളക് പുളിയില ഇത്രയും ചേർത്ത് കൊടുത്തു അതിൻ്റെ കൂടെ ഒരു രണ്ട് കാൽ സ്പൂൺ കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ആവശ്യത്തിന് ഉപ്പ് ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക ഒരു കാൽ ഗ്ലാസ് അത്രയും വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് നല്ല കുഴമ്പ് പരുവത്തിലാണ് വേണ്ടത് ഒരുപാട് വെള്ളം വേണ്ട ഇപ്പം നമ്മൾ അരച്ച് എടുത്തിട്ടുണ്ട് ഒന്നുകൂടെ ഒന്ന് അരയ്ക്കാനായിട്ട് നോക്കുകയാണ് നന്നായിട്ട് അരഞ്ഞു കിട്ടണം നല്ല കുഴമ്പ് പരുവത്തിൽ വേണം കിട്ടാൻ ഓക്കെ ഇനി അത് നമുക്ക് കണ്ടോ പേസ്റ്റ് നല്ല പേസ്റ്റ് രൂപത്തിലാണ് നമുക്ക് ഇതെടുക്കുക ആ പുളിയിലയുടെ കോലൊന്നും വന്നിട്ടില്ല നന്നായിട്ട് നമ്മളിതിനെ ബൗളിലേക്ക് മാറ്റി കൊടുക്കുകയാണ് ഇതാണ് നമ്മുടെ മിക്സ് ഇതിൽ മെയിനിലേക്ക് ചേർത്തിട്ടാണ് നമ്മൾ ഉണ്ടാക്കുക നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം ഇനി മീൻ നമുക്കൊരു ചട്ടിയിലേക്ക് മീൻ ചട്ടിയിലേക്ക് മാറ്റുക നന്നായിട്ട് വെള്ളമൊക്കെ കളഞ്ഞ് നല്ലപോലെ മീൻ്റെ വെള്ളമൊക്കെ കളഞ്ഞ് ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുക ഇനി ഇത് നമുക്ക് ചേർത്ത് കൊടുക്കാം മിക്സ് ചേർത്ത് കൊടുക്കാം നല്ല ക്ലീൻ ആയിരിക്കണം ചട്ടിയൊക്കെ ചേർത്ത് കൊടുക്കുകയാണ് ഇപ്പോൾ കറക്റ്റ് ഒരു ബൗള് മിക്സാണ് നമ്മളിപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നത് കാൽ കിലോ മീൻ ഒരു ബൗള് മിക്സാക്കി വെച്ചിട്ടുണ്ട് നല്ലപോലെ മീനിലേക്ക് ചേർക്കുക നന്നായിട്ട് മിക്സ് ചെയ്യണം ഒരു സ്പൂൺ വെച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക എല്ലാ സൈഡിലേക്കും ആക്കി കൊടുക്കുക ഇപ്പോൾ വെള്ളം ഒരുപാട് ചേർക്കേണ്ട ആവശ്യമില്ല നമ്മൾ ചാറായിട്ടല്ല ഇത് കിട്ടുക ഒരു തോരൻ ൻ്റെ ഒരു പരുവത്തിലൊക്കെയാണ് കിട്ടുക അപ്പോൾ അതുകൊണ്ട് വെള്ളം അധികം വേണ്ട എന്നാലും മീൻ വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കുറച്ച് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നുള്ളൂ ആ ബൗളൊന്ന് കഴുകി ഒഴിക്കുകയാണ് അതിൽ കൂടുതൽ വെള്ളത്തിന് ആവശ്യമില്ല നന്നായിട്ട് വെള്ളം ഒഴിച്ച് വയ്ക്കുക മിക്സ് ചെയ്യുക വെള്ളമൊഴിച്ച് ഇതേപോലെയാണ് ഇരിക്കേണ്ടത് ഇതിൽ കൂടുതൽ വെള്ളമായി കഴിഞ്ഞാൽ അത് മാക്സിമം നമ്മൾ പറ്റിച്ചെടുക്കാൻ നോക്കണം പച്ച വെളിച്ചെണ്ണ ഈ മിക്സിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് രണ്ട് സ്പൂൺ മതിയാവും വേണമെന്നുണ്ടെങ്കിൽ ഒരു സ്പൂണും കൂടെ എക്സ്ട്രാ ഒഴിച്ചു കൊടുക്കാം കുഴപ്പമൊന്നുമില്ല ടേസ്റ്റ് ഉണ്ടായിക്കോളും ഇപ്പോൾ രണ്ട് സ്പൂൺ വെളിച്ചെണ്ണയാണ് ഞാനിവിടെ ചേർക്കുന്നത് അത് നന്നായിട്ട് ആ മിക്സിലേക്ക് ഒന്നുകൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വയ്ക്കുക നല്ലപോലെ മിക്സ് ചെയ്യുക ഒത്തിരി ഇട്ട് കുത്തി ഇളക്കുന്ന പോലെ ഇളക്കരുത് അത് മീൻ പൊടിഞ്ഞു പോവും അതിനുശേഷം നമ്മളത് മൂടി ഒരു ഹൈ ഫ്ലെയിമിൽ ആദ്യം വയ്ക്കണം അതൊന്ന് തിളച്ച് വരുമ്പോൾ അതിൻ്റെ തീ കുറച്ച് ലോ ഫ്ലെയിമിൽ വേണം പിന്നെ കുക്ക് ചെയ്യാനായിട്ട് അപ്പോൾ ഇതാണ് പരുവം ഒരു അരമണിക്കൂർ കൊണ്ട് നമുക്കിത് വെന്ത് കിട്ടും ഇങ്ങനെയാണ് ഇരിക്കേണ്ടത് ഒരുപാട് ചാറുണ്ടാവില്ല വെള്ളം മുഴുവൻ പറ്റി ഇപ്പോൾ നമ്മൾ ഒഴിച്ച എല്ലാ ഇൻഗ്രീഡിയൻസും വെള്ളം എല്ലാം പാകമായതുകൊണ്ട് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട് അപ്പോൾ ഇനി ഇത്രയാണ് ഇനി ഇത് നമുക്കൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം സെർവിങ് ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട് ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാണ് ഇതൊക്കെ ഓപ്ഷണൽ ആണ് കേട്ടോ നമ്മളിവിടെ ഇങ്ങനെ ചെയ്യുന്നു കഴിച്ചു നോക്കാം ഇനി ഉച്ചയ്ക്ക് ഊണിന് ചോറിൻ്റെ കൂടെ ഏറ്റവും നല്ല കോമ്പിനേഷൻ ആണ്
നമ്മൾ കഴിക്കാനായിട്ട് എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റ് ആണ്, ഹെൽത്തി ആണ്.